ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴയും തണുപ്പൊക്കെയാണല്ലോ. ഇനിയിപ്പോൾ മഴക്കാലം അടുത്ത് വരുവാണ്. പനി, ചുമ, ജലദോഷം പോലെയുള്ള രോഗങ്ങളൊക്കെ ഇനി പടർന്നു പിടിക്കുന്ന ഒരു സമയമാണ് ഈ മഴക്കാലം. പ്രത്യേകിച്ച് കുട്ടികളിലാണിത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വീട്ടിൽ നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമുള്ള വീഡിയോയാണിത്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന 2 ഹോം റെമഡീസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളിൽ ചെയ്യുമ്പോൾ 6 മാസം പൂർത്തിയായ കുഞ്ഞുങ്ങളിൽ മാത്രമേ നമ്മളിതുപോലെ ഹോം റെമഡീസൊക്കെ കൊടുത്ത് തുടങ്ങാൻ പാടുള്ളൂ. 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും കൊടുക്കാൻ പാടില്ല. 6 മാസം പൂർത്തിയായ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ്. ഒരു 3-4 ഇതൾ തുളസിയുടെ ഇല, അതുപോലെ 2-3 ഇതൾ പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഒരു ചൂടുവെള്ളത്തിൽ നിന്ന് വാട്ടി പിഴിഞ്ഞെടുക്കുക. വാട്ടി പിഴിഞ്ഞെടുത്ത ശേഷം അതിൻ്റെ നീര് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് അല്പം പനങ്കൽക്കണ്ടം കൂടി ചേർത്ത് വേണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. ഇല്ല, അവർക്ക് കഴിക്കാനൊക്കെ മടിയായിരിക്കും. അതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ കഴിക്കുകയും ചെയ്യും. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ്. പിന്നെ നമ്മൾ ഏത് ഹോം റെമഡിയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ കൊടുത്തു തുടങ്ങണം. എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് ഇത് മൂർച്ഛിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്നും ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊടുക്കുക. അപ്പം നല്ല എഫക്റ്റീവായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ റെമഡി നമുക്ക് നോക്കാം. അതായത് നമ്മളൊരു 6 മാസത്തിന് മുകളിൽ ഒരു 8 മാസമൊക്കെ പൂർത്തിയായ കുഞ്ഞുങ്ങളിലാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത്. അതായത് ആദ്യം എടുത്ത പോലെ തന്നെ പനിക്കൂർക്കയിലെ ഒരു 3 എണ്ണം, ഒരു 2-3 ഇതള് തുളസിയുടെ ഇല, പിന്നെ നമുക്കതിലേക്കൊരു കുഞ്ഞൊരു ഇഞ്ചിയുടെ ഒരു പീസ്, ഇത്രയുള്ളൊരു ഇഞ്ചിയുടെ ഒരു പീസും കൂടെ നമുക്കൊന്ന് ചതച്ചിട്ട് അതിൻ്റെ നീരും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് 1 സ്പൂൺ അല്ലെങ്കിൽ ഒരു 1/2 സ്പൂണൊക്കെ വീതം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഒരു 8 മാസം പൂർത്തിയായ കുഞ്ഞുങ്ങൾക്ക് നല്ല എഫക്റ്റീവായിരിക്കും. അടുത്തത് നമ്മൾ തയ്യാറാക്കുന്നത് 1 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന നല്ലൊരു കപ്പ് സിറപ്പാണ്. അത് ഹോം മെയ്ഡായിട്ട് നമ്മൾ തയ്യാറാക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു കപ്പ് സിറപ്പാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വലിയ പീസ് ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു നാരങ്ങയുടെ നീരും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ 2 നീര് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇഞ്ചിയുടെയും കൂടെ നന്നായിട്ട് നീര് പിഴിഞ്ഞ് വേണം എടുക്കാൻ. ഇനി ഗ്യാസിലൊരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു ചെറിയ പാത്രം എടുത്താൽ മതിയാകും. കാരണം ഇത് ചെറിയ അളവേ കാണുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് വലിയ പാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തയ്യാറാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി അതിലേക്ക് നാരങ്ങാനീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയാൽ മതി. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ചിട്ടൊന്ന് തിളയ്ക്കാൻ പാടില്ല, തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിളയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിത് ഒരു സെക്കൻഡുകൾ മാത്രം മതിയാവും ഇത്. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഏകദേശം തിളയ്ക്കാറായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ രീതിയിൽ നമ്മൾ തയ്യാറാക്കി വെക്കുന്നത് ഒരാഴ്ച വരെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നന്നായി തണുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേനാണ്. അപ്പോൾ നമ്മളിത് നന്നായി തണുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് തേൻ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ല, തേനിൻ്റെ ഗുണം നഷ്ടപ്പെടും. അപ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ തേനും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ തയ്യാറാക്കി ഒരാഴ്ചയൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്നും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കി വേണേലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ ഈ രീതി തയ്യാറാക്കിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, ഗുണമൊക്കെ ഉണ്ടാവും. കുറച്ച് തേനും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേൻ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. അവരുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ തേനും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് കുടിക്കാനും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അവർ എന്തായാലും കുടിക്കുകയും ചെയ്യും. ഇതിങ്ങനെ ഒരു കപ്പ് സിറപ്പായിട്ട് നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് വയ്ക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് ഓരോ സ്പൂൺ വീതം ഒരു 4 നേരം ഒരു ദിവസം കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഒരു സ്പൂണിന് 1 സ്പൂൺ വീതം കൊടുക്കാം. അപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ്. ചുമ, കഫക്കെട്ട് അതെല്ലാം മാറാൻ വേണ്ടി ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും രോഗത്തിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊടുത്തു തുടങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തന്നെ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. താങ്ക്